ജപ്പാൻ കുടിവെള്ള പദ്ധതിയിൽ നിന്നും നഗരസഭയിലെ 10 വാർഡുകളിൽ കൂടി ഉൾപ്പെടുത്തി പുനലൂരിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ MLA യുടെയും നഗരസഭയുടെയും നേതൃത്വത്തിലുള്ള ശ്രമം വിജയം കാണുന്നതായി സൂചന. ഇതിനായി വാട്ടർ അതോറിറ്റി അധികൃതരും നഗരസഭാ അധികൃതരുമായി ചർച്ച നടത്തിയിരുന്നു. ഇതേ തുടർന്ന് ശനിയാഴ്ച മുതൽ സർവേ ആരംഭിക്കാൻ തീരുമാനമായി. പദ്ധതി നടത്തിപ്പുകാരായ ജപ്പാൻ ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് ഏജൻസി 2 വർഷം കഴിയാതെ ഒരു പ്രദേശത്തെയും പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ MLA യുടെയും നഗരസഭയുടെയും ശ്രമഫലമായി നഗരസഭ താൽക്കാലികമായി ടാങ്ക് കെട്ടിക്കൊടുത്താൽ നഗരസഭയിലെ 8 വാർഡുകളിൽ കുടിവെള്ളം എത്തിക്കാൻ അനുവദിക്കാമെന്ന് ഏജൻസി ഉറപ്പു നൽകിയിട്ടുള്ളതായി കൗൺസിലർമാരായ ജിജി കെ ബാബു, ജി രഞ്ജിത്ത് എന്നിവർ ലൈവ് വാർത്തയോട് പറഞ്ഞു. എന്നാൽ കൗൺസിലിന്റെയും എല്ലാം സമ്മർദ്ദ പ്രകാരം നമ്മുടെ ഇപ്പോഴത്തെ MLA ശ്രീ രാജു സാർ വളരെ ശ്രമപ്പെട്ട് താൽക്കാലികമായി നഗരസഭ ഒരു ടാങ്ക് നിർമ്മിച്ചു കൊടുക്കുകയാണെങ്കിൽ പുനലൂർ മേഖലയിലെ 8 വാർഡുകൾ വെള്ളം എത്തിക്കാനുള്ള ഒരു സംവിധാനം ഏർപ്പാടാക്കാമെന്ന് സമ്മതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഞങ്ങൾ നടത്തിയ ചർച്ചയിൽ ടാങ്ക് സ്ഥിതി ചെയ്യിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം വിട്ടുകൊടുക്കാമെന്ന് പ്രദേശവാസികൾ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായി വാട്ടർ അതോറിറ്റിയുടെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ഇന്നലെ ഞങ്ങൾ കൗൺസിലർമാരും വൈസ് ചെയർമാൻ ശ്രീ VP ഉണ്ണികൃഷ്ണനുമായി നടത്തിയ ചർച്ചയിൽ അവരതിനോടനുബന്ധിച്ചുള്ള സർവേ നടപടികൾ ശനിയാഴ്ച മുതൽ ആരംഭിക്കാനിരിക്കുകയാണ്. കേളങ്കാവ് മുതൽ കോളേജ് വാർഡ് വരെയുള്ള എല്ലാ മേഖലകളിലും വെള്ളം എത്തിക്കാനുള്ള ഒരു സംവിധാനം നിലവിൽ വരുന്നതോടെ പുനലൂരിലെ ജലക്ഷാമം അവസാനിക്കുകയും ബാക്കിയുള്ള വാർഡുകളിൽ നിലവിലുള്ള ടാങ്കിൽ നിന്ന് തന്നെ വെള്ളം എത്തിക്കാൻ